Hi students, welcome back to our next caustic counting class. In this class we can share the topic various methods of caustic and techniques of caustic. Once again, methods of caustic and techniques of caustic. First we have to explain the methods of caustic. Caustic has been defined as the technique and process of ascertaining caustic. We have already studied caustic as the technique and process of ascertaining caustic. Caustic ascertain cheyanulla technique and process aanu caustic ennu paranjal, the technique and process of ascertaining cost. The principles in every type of costing are same, but the method of analyzing and presenting the cost differ with the nature of business. Appo nammal upayogikkuna all principles are uniform in nature. Cost accounting ile nammal upayogikkuna ella principlesum uniform aanu. Principles ennu parnal endha, that is the guidelines to be followed, alle nammal follow cheyyuna गाइडलाइंस प्रिंसिपल्स आ प्रिंसिपल्स एल्लावडेयुम सेम आण, पक्षे ओरो बिजनेसिन्टे नेचर अनुसरिच्चिट्ट अत प्रेसेंट चेय्युन्न रीतियिल व्यत्यासम उंडायिरिक्कुम. दैट ईस कोस्टिंग. कोस्टिंग आस द टेक्निक एंड प्रोसेस ऑफ असर्टेनिंग कोस्ट. द प्रिंसिपल इन एवरी कोस्टिंग आर सेम, बट द मेथड एंड प्रेसेंटेशन आर डिफर अकॉर्डिंग टू द नेचर ऑफ द बिजनेस कंसर्न्ड. देन वी कैन एक्सप्लेन द मेथड ऑफ कोस्टिंग इनटू वन बाय वन. First one, job costing. Second one, contract costing. Third one, batch costing, process costing, operation costing, unit costing, operating costing, departmental costing, and multiple costing. First we have to explain job costing. Job costing is concerned with finding the cost of each job or work order. This method is followed by these concerns when work is carried on by the customer's request, such as printer press, printing press, general engineering workshop, etc. For job costing ennu paranjal oro jobinum എത്രയാണ് കോസ്റ്റ് എന്ന് നമ്മൾ ചെയ്യുമ്പോഴാണ് ജോബ് കോസ്റ്റിംഗ് എന്ന് പറയുക. അപ്പോൾ ജോബ് കോസ്റ്റിംഗ് ഈസ് കൺസേൺഡ് വിത്ത് ഫൈൻഡിങ് ദ കോസ്റ്റ് ഓഫ് ഈച്ച് ജോബ് ഓർ വർക്ക് ഓർഡർ. അപ്പോൾ നമ്മൾ പ്രിൻറ്റിങ് പ്രസ്സിലൊക്കെ പോയി പ്രിൻറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ടല്ലേ, അതായത് ഓരോ ആ ഷീറ്റിനനുസരിച്ച് അല്ലെങ്കിൽ ഓരോ വർക്കിനനുസരിച്ചിട്ടാണ് നമ്മൾ കോസ്റ്റ് ചാർജ് ചെയ്യുക. അതുപോലെ തന്നെ വർക്ക്ഷോപ്പിൽ ഒക്കെ അങ്ങനെ തന്നെയാണ്, ഓരോ വർക്കിനനുസരിച്ചിട്ടാണ്, ഓരോ ജോബിനനുസരിച്ചിട്ടാണ്, വർക്കിനനുസരിച്ചിട്ടാണ് നമ്മൾ കോസ്റ്റ് ഫിക്സ് ചെയ്യുക. അപ്പോൾ അതാണ് ജോബ് കോസ്റ്റിംഗ്. ഇറ്റ് ഈസ് കൺസേൺഡ് വിത്ത് ദ ഫൈൻഡിങ് ഓഫ് ദി കോസ്റ്റ് ഓഫ് ഈച്ച് ജോബ് ഓർ വർക്ക്. ഫോർ എക്സാമ്പിൾ പ്രിൻറ്റിംഗ് പ്രസ്, വർക്ക്ഷോപ്പ് എക്സെട്ര. ദെൻ ദ നെക്സ്റ്റ് വൺ ഈസ് കോൺട്രാക്ട് കോസ്റ്റിംഗ്. കോൺട്രാക്ട് കോസ്റ്റിംഗ് ഇസ് എ മെത്തേഡ് ഓഫ് കോസ്റ്റിംഗ് വിച്ച് ക്യാൻ ബി അപ്ലൈഡ് ഇൻ കോൺട്രാക്ട്സ് വർക്ക് ഓൺലി. വി ഹാവ് ഓൾറെഡി നോൺ കോൺട്രാക്ട്സ് വർക്ക്. What are contracts work? Contracts work means the works engaged in the construction of dam, building, etc. ഇപ്പോൾ നമ്മൾ ഒരു ബിൽഡിംഗ് പണിയാണ് അല്ലെങ്കിൽ നമ്മൾ ഒരു ഡാം കൺസ്ട്രക്ട് ചെയ്യുകയാണ്, അവിടെയൊക്കെയാണ് ഈ കോൺട്രാക്ട് കോസ്റ്റിംഗ് നമ്മൾ അപ്ലൈ ചെയ്യുക. ഈ കോൺട്രാക്ട് കോസ്റ്റിങ്ങിൽ നമ്മൾ കോസ്റ്റ് ഓരോ കോൺട്രാക്റ്റിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടായിരിക്കും നമ്മൾ കോസ്റ്റ് ഫിക്സ് ചെയ്യുന്നത്. ഓരോ കോൺട്രാക്റ്റിനും സെപ്പറേറ്റ് ആണ്. കൺസ്ട്രക്ഷൻ ഓഫ് ഡാം, ബിൽഡിംഗ്, ബ്രിഡ്ജസ് എക്സെട്ര. Contract costing applied only for contracts work. Here cost is calculated on each contract. The next one, batch costing. Batch costing means, batch means similar products are produced in one batch. That is batch. ഒരു ബാച്ചിനുള്ളിലൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരേപോലെയുള്ള പ്രോഡക്റ്റ്സ് ആണ്, അതാണ് ബാച്ച് കോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ. എ ബാച്ച് ഇസ് എ ഗ്രൂപ്പ് ഓഫ് ഐഡൻറ്റിക്കൽ പ്രോഡക്റ്റ്സ്. ഒരു ബാച്ച് എന്ന് പറയുന്നത് ഒരേപോലെയുള്ള പ്രോഡക്റ്റ്സ് ആണ്. അണ്ടർ ബാച്ച് കോസ്റ്റിംഗ് എ ബാച്ച് ഓഫ് സിമിലർ പ്രോഡക്റ്റ് ഈസ് ട്രീറ്റഡ് ആസ് എ സെപ്പറേറ്റ് യൂണിറ്റ്. അവിടെ നമ്മൾ ആ ബാച്ചിന് മൊത്തത്തിലാണ് നമ്മൾ കോസ്റ്റ് ഫിക്സ് ചെയ്യുക. ബാച്ച് എന്ന് പറഞ്ഞാൽ ഒരേ പ്രോഡക്ട്സുകളാണ്, ഒരേപോലെയുള്ള പ്രോഡക്ട്സുകളാണ് അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബാച്ച് ആയിട്ടാണ് പറയുക. അപ്പോൾ ബാച്ചിനാണ് നമ്മൾ കോസ്റ്റ് ചെയ്യുക, ഓരോ ബാച്ചിനാണ് നമ്മൾ കോസ്റ്റ് ഇവിടെ ഫിക്സ് ചെയ്യുന്നത്. ദ ടോട്ടൽ കോസ്റ്റ് ഓഫ് എ ബാച്ച്, എങ്ങനെയാണ് ആ ബാച്ചിൻ്റെ കോസ്റ്റ് നമുക്ക് കിട്ടുക? ദ ടോട്ടൽ നമ്പർ ഓഫ് യൂണിറ്റ്സ് കൊണ്ട് ഡിവൈഡ് ചെയ്യാണ് കേട്ടോ. ബാച്ചിൻ്റെ മൊത്തം കോസ്റ്റിനെ, ദ കോസ്റ്റ് ഓഫ് എ ബാച്ച് ഈസ് ഡിവൈഡഡ് ബൈ ദ ടോട്ടൽ നമ്പർ ഓഫ് യൂണിറ്റ്. ദ ടോട്ടൽ കോസ്റ്റ് ഓഫ് എ ബാച്ച് ഈസ് ഡിവൈഡഡ് ബൈ ദ ടോട്ടൽ നമ്പർ ഓഫ് യൂണിറ്റ്. ആ
വാച്ചിന് ഇൻകറിയുന്ന കോസ്റ്റ് ടോട്ടൽ കോസ്റ്റ് ഡിവൈഡഡ് ബൈ ടോട്ടൽ നമ്പർ ഓഫ് യൂണിറ്റ്സ് ടോട്ടൽ നമ്പർ ഓഫ് യൂണിറ്റ്സ് Then this is used in bakery, toy manufacturing, etc. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ബേക്കറിയിലായാലും ബിസ്ക്കറ്റ്സ് ആയാലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഒരു ബാച്ചായിട്ടാണ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുക. ഇപ്പോൾ ടോയ് മാനുഫാക്ചറിങ് ഒരേപോലെയുള്ള ടോയ് ആണെങ്കിൽ നമ്മൾ ഒരുമിച്ചാണത് പ്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ബാച്ചിന് മൊത്തത്തിലാണ് നമ്മൾ പ്രൈസ് കോസ്റ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ടോട്ടൽ കോസ്റ്റ് ഇൻകേർഡ് ഫോർ എ ബാച്ച്, അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന മൊത്തം വേണ്ടി വന്ന കോസ്റ്റ് ഡിവൈഡഡ് ബൈ നമ്പർ ഓഫ് യൂണിറ്റ്. Then process costing. Some industries where production is carried or through different stages or process before become a finished product. Now, we raw material ubayogicha oru finished goods nammal undakkana. Chila firmukalile oru paadu processukal undavum. Chila itemgale base cheyidirikku. Ippa textile okke aanengile oru paadu processukal adinathund. Appa inganeyulla sthalangalil production is completed only through different stages le. Pala stages iludeyana production pogunathu. അങ്ങനെയാണെങ്കിൽ ഓരോ പ്രോസസ്സിനും നമുക്ക് കോസ്റ്റ് ചാർജ് ചെയ്യാം. കോസ്റ്റ് ആർ ഡിറ്റർമിൻ സെപ്പറേറ്റ്ലി ഫോർ ഈച്ച് പ്രോസസ്. ദിസ് ഈസ് കോൾഡ് പ്രോസസ് കോസ്റ്റിംഗ്. ദിസ് മെത്തേഡ് ഈസ് യൂസ്ഡ് ഇൻ ഇൻഡസ്ട്രീസ് വേർ പ്രൊഡക്ഷൻ ഈസ് കാരീഡ് ഓൺ ത്രൂ ഡിഫറെൻറ്റ് സ്റ്റേജസ് ഓർ പ്രോസസ് ബിഫോർ ബിക്കമിങ് എ ഫിനിഷ്ഡ് പ്രോഡക്റ്റ്. ഒരു ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആകുന്നതിന് മുൻപ് അത് ഒരുപാട് സ്റ്റേജസിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് പ്രോസസ്സിലൂടെ കടന്നിട്ടാണ് ഫിനിഷ്ഡ് ഗുഡ്സ് ആകുന്നതെങ്കിൽ, നമ്മൾ ആ ഓരോ പ്രോസസ്സിന് വേണമെങ്കിൽ നമുക്ക് കോസ്റ്റ് ചാർജ് ചെയ്യാം. അങ്ങനെയായിരിക്കാം അവിടെ പ്രൈസ് കോസ്റ്റ് ഫിക്സ് ചെയ്യുന്നത്. ഇതാണ് പ്രോസസ് കോസ്റ്റിംഗ്. ഫോർ എക്സാമ്പിൾ ടെക്സ്റ്റൈൽ മാനുഫാക്ചറിങ്. ദ നെക്സ്റ്റ് വൺ ഓപ്പറേഷൻ കോസ്റ്റിംഗ്. ഓപ്പറേഷൻ കോസ്റ്റിംഗ് ഈസ് അപ്ലൈഡ് ഇൻ ഇൻഡസ്ട്രീസ് ലൈക്ക് മൈൻസ്, ഡ്രില്ലിംഗ്, സിമെന്റ് വർക്ക്സ് എക്സെട്ര. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഓപ്പറേഷൻ കോസ്റ്റിംഗ് നമ്മൾ അപ്ലൈ ചെയ്യുക. ദിസ് ഈസ് സ്യൂട്ടബിൾ ഫോർ ഇൻഡസ്ട്രീസ് വേർ പ്രൊഡക്ഷൻ ഈസ് കണ്ടിന്യൂസ് ആൻഡ് യൂണിറ്റ്സ് ആർ എക്സാക്ട്ലി ഐഡന്റിക്കൽ ടു ഈച്ച് അതർ. അപ്പോൾ നമ്മൾ ഈ ഓപ്പറേഷൻ കോസ്റ്റിംഗ് നമ്മൾ ഉപയോഗിക്കുന്നത് പ്രൊഡക്ഷൻ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന സ്ഥലങ്ങളിലാണ് ഓപ്പറേഷൻ കോസ്റ്റിംഗ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. എവിടെയാണോ പ്രൊഡക്ഷൻ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നത്, ഒരുപാട് പ്രോസസ്സുകളും ഉണ്ട് പ്രൊഡക്ഷനിൽ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മൾ ഓപ്പറേഷൻ കോസ്റ്റിംഗ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓപ്പറേഷൻ കോസ്റ്റിംഗ് ഈസ് ദ എക്സ്റ്റെൻഡഡ് ഫോം ഓഫ് പ്രോസസ് കോസ്റ്റിംഗ്. പ്രോസസ് കോസ്റ്റിംഗിൻ്റെ കുറച്ചും കൂടി വലിയൊരു രൂപമാണ് ഓപ്പറേഷൻ കോസ്റ്റിംഗ്. എവിടെയാണോ പ്രൊഡക്ഷനിൽ പ്രൊഡക്ഷൻ കണ്ടിന്യൂസും അതുപോലെ തന്നെ ഒരുപാട് പ്രോസസ്സുകൾ ഓപ്പറേഷൻസ് ഉള്ളത് പ്രൊഡക്ഷനിൽ, അവിടെയൊക്കെയാണ് ഓരോ ഓപ്പറേഷനും വേണ്ടി നമ്മൾ കോസ്റ്റ് ഫിക്സ് ചെയ്യുന്നത്. അണ്ടർ ദിസ് സിസ്റ്റം കോസ്റ്റ് ഷീറ്റ് ഈസ് പ്രിപ്പയർഡ് ടു ഫൈൻഡ് ഔട്ട് കോസ്റ്റ് പെർ യൂണിറ്റ് ആൻഡ് പ്രോഫിറ്റ് ഓർ ലോസ് ഓൺ പ്രൊഡക്ഷൻ. ഓപ്പറേഷൻ കോസ്റ്റിംഗ് ഈസ് സ്യൂട്ടബിൾ വെയർ ദർ ആർ ലാർജ് നമ്പർ ഓഫ് ഓപ്പറേഷൻസ് ആർ ഇൻവോൾവ്ഡ് ഇൻ ദ പ്രൊഡക്ഷൻ. ദെൻ യൂണിറ്റ് കോസ്റ്റിംഗ്. യൂണിറ്റ് കോസ്റ്റിംഗ് ഈസ് യൂസ്ഡ് where the product can be expressed in identical and quantitative units. എവിടെയാണ് നമ്മൾ യൂണിറ്റ് കോസ്റ്റിംഗ് നമ്മൾ അപ്ലൈ ചെയ്യുക, യൂണിറ്റ് കോസ്റ്റിംഗ് നമ്മൾ ഉപയോഗിക്കുക പ്രൊഡക്ഷൻ യൂണിഫോം ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ്. വേർ ദർ ആർ യൂണിഫോം പ്രൊഡക്ഷൻ ടേക്കൺ പ്ലേസ്, എവിടെയാണോ ഒരേപോലെയുള്ള ഗുഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അവിടെയാണ് നമ്മൾ യൂണിറ്റ് കോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒരേ പ്രൈസ് ആയിരിക്കും, അതാണ് യൂണിറ്റ് കോസ്റ്റിംഗ്. അതായത് എവിടെയാണോ പ്രൊഡക്ഷൻ യൂണിഫോം ആയിട്ട് നടത്തുന്നത്, ഒരു സിംഗിൾ പ്രൊഡക്റ്റ് മാത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അവിടെയാണ് നമ്മൾ യൂണിറ്റ് കോസ്റ്റിംഗ് അപ്ലൈ ചെയ്യുക. സോ യൂണിറ്റ് കോസ്റ്റിംഗ് ഓൾസോ നോൺ ആസ് സിംഗിൾ കോസ്റ്റിംഗ്, ഔട്ട്പുട്ട് കോസ്റ്റിംഗ് എക്സെട്ര. വേർ ദർ ആർ പ്രൊഡക്ഷൻ ഈസ് ഇൻ യൂണിഫോം നേച്ചർ, എവിടെയാണോ പ്രൊഡക്ഷൻ നടത്തുന്നത് യൂണിഫോം ആയിട്ട്, എവിടെയാണോ ഒരു സിംഗിൾ പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അവിടെയാണ് നമ്മൾ യൂണിറ്റ് കോസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യാം. Then operating costing. Operating costing is used in service industries. എവിടെയാണോ സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് അവിടെയാണ് നമ്മൾ ഓപ്പറേറ്റിംഗ് കോസ്റ്റിംഗ് അപ്ലൈ ചെയ്യുക. ദിസ് മെത്തേഡ് ഈസ് യൂസ്ഡ് ഇൻ ദോസ് ഇൻഡസ്ട്രീസ് വിച്ച് റെൻഡേർഡ് സർവീസസ് ഇൻസ്റ്റെഡ് ഓഫ് പ്രൊഡ്യൂസിങ് ഗുഡ്സ്. ഗുഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ ഓപ്പറേറ്റിംഗ് കോസ്റ്റിംഗ് ഉപയോഗിക്കില്ല. എവിടെയാണോ സർവീസുകൾ, എവിടെയാണ് നമ്മൾ സർവീസുകൾ സാധാരണ കണ്ടിരിക്കുന്നത്, വാട്ടർ സപ്ലൈ, ഇലക്ട്രിസിറ്റി, ഗ്യാസ്, അങ്ങനെയുള്ള സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥലങ്ങളിലാണ് ഓപ്പറേറ്റിംഗ് കോസ്റ്റിംഗ് അപ്ലൈ ചെയ്യുക. ദെൻ ഡിപ്പാർട്ട്മെൻറ്റൽ കോസ്റ്റിംഗ്. ഡിപ്പാർട്ട്മെൻറ്റൽ കോസ്റ്റിംഗ് ഈസ് അപ്ലൈഡ് വെയർ ദർ ആർ ലാർജ് നമ്പർ ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഓഫ് എ
ഒരു ഫേമിന് ഒരുപാട് ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും കോസ്റ്റ് കണക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഡിപ്പാർട്ട്മെന്റൽ കോസ്റ്റിംഗ് അപ്ലൈ ചെയ്യുക. എവിടെയാണോ ഒരു ഫേമിന് ഒരുപാട് ഡിപ്പാർട്ട്മെന്റ്സ് ഉള്ളത്, ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും കോസ്റ്റ് കണക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഡിപ്പാർട്ട്മെന്റൽ കോസ്റ്റിംഗ് നമ്മൾ ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ് അവിടെ നമ്മൾ കോസ്റ്റ് കണക്കാക്കുക? ടോട്ടൽ കോസ്റ്റ് ഓഫ് ഈച്ച് ഡിപ്പാർട്ട്മെന്റ് ഡിവൈഡഡ് ബൈ നമ്പർ ഓഫ് യൂണിറ്റ്സ് ഓഫ് ദാറ്റ് ഡിപ്പാർട്ട്മെന്റ്. എത്രയാണ് അവിടെ വരുന്ന ടോട്ടൽ കോസ്റ്റ്, ഓരോ ഡിപ്പാർട്ട്മെന്റിനും വേണ്ടി വരുന്ന കോസ്റ്റ് എത്രയാണ്, ഡിവൈഡഡ് ബൈ നമ്പർ ഓഫ് യൂണിറ്റ്, എത്രയാണ് ആ ഡിപ്പാർട്ട്മെന്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്പേഴ്സ് പ്രൊഡക്റ്റിന്റെ. അങ്ങനെയാണ് ഡിപ്പാർട്ട്മെന്റൽ കോസ്റ്റിംഗ്. ദെൻ മൾട്ടിപ്പിൾ കോസ്റ്റിംഗ്. മൾട്ടിപ്പിൾ കോസ്റ്റിംഗ് മീൻസ് കോമ്പിനേഷൻ ഓഫ് ടു ഓർ മോർ ദി എബവ് മെത്തേഡ് ഓഫ് കോസ്റ്റിംഗ്. വി ഹാവ് സ്റ്റഡീഡ് എ ലോട്ട് ഓഫ് മെത്തേഡ്സ് ഓഫ് കോസ്റ്റിംഗ്. വാട്ട് ആർ ദേ? പ്രോസസ് കോസ്റ്റിംഗ്, ജോബ് കോസ്റ്റിംഗ്, കോൺട്രാക്ട് കോസ്റ്റിംഗ് എക്സെട്ര. അങ്ങനെ ഒരുപാട് കോസ്റ്റിംഗ് മെത്തേഡുകൾ നമ്മൾ പഠിച്ചു. അപ്പൊ ഇതിൽ പല പല മെത്തേഡുകൾ ഉപയോഗിച്ച് നമ്മൾ കോസ്റ്റിംഗ് നടത്തുന്നുണ്ടെങ്കിൽ അതിനെയാണ് മൾട്ടിപ്പിൾ കോസ്റ്റിംഗ് എന്ന് പറയാം. വെൻ വി യൂസ് മോർ ദാൻ വൺ മെത്തേഡ് ഓഫ് കോസ്റ്റിംഗ്. ഇപ്പൊ നമ്മളിപ്പോ ഈ മോട്ടോർ കാർ അല്ലെങ്കിൽ സൈക്കിൾ ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നിടത്ത് പല പാർട്സുകൾ അല്ലെങ്കിൽ കോമ്പോണൻസ് ആർ കമ്പൈൻഡ് ടുഗദർ. അങ്ങനെയാണ് നമ്മൾ ഒരു വെഹിക്കിൾ അല്ലെങ്കിൽ ഒരു കാറ് അല്ലെങ്കിൽ ഒരു സൈക്കിൾ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ, മാനുഫാക്ചർ ചെയ്യുമ്പോൾ പല പാർട്സുകളെ നമ്മൾ അസംബിൾ ചെയ്യുകയാണ്. വീല് അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ എടുത്തിട്ട് അസംബിൾ ചെയ്യുന്ന സ്ഥലങ്ങളിലാണ് ഈ ഈ മൾട്ടിപ്പിൾ കോസ്റ്റിംഗ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഓരോ പാർട്സിനും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് കോസ്റ്റ് ആയിരിക്കും ഫിക്സ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് മൾട്ടിപ്പിൾ കോസ്റ്റിംഗ് എന്ന് പറയുന്നത്. ദെൻ അപ്പാർട്ട് ഫ്രം ദ മെത്തേഡ് ഓഫ് കോസ്റ്റിംഗ് വി ക്യാൻ സ്റ്റഡി എ ലോട്ട് ഓഫ് കോസ്റ്റിംഗ് ടെക്നിക്സ്. ഈ മെത്തേഡ്സിനും പുറമെ ഒരുപാട് ടെക്നിക്സ് ഓഫ് കോസ്റ്റിംഗ് ഉണ്ട്. അതാണ് ഇനി നമ്മൾ പറയാൻ പോണേ. ബിസൈഡ്സ് ദ എബവ് മെത്തേഡ് ഓഫ് കോസ്റ്റിംഗ് ദർ ആർ എ നമ്പർ ഓഫ് ടെക്നിക്സ് ഓഫ് കോസ്റ്റിംഗ് for controlling the cost and for taking managerial decision. കോസ്റ്റ് കൺട്രോൾ ചെയ്യാനും ഡിസിഷൻസ് എടുക്കുന്നതിൻ്റെയും ഭാഗമായിട്ട് നമ്മൾക്ക് ഒരുപാട് ടെക്നിക്സുകൾ സ്റ്റഡി ചെയ്യാനുണ്ട്. വാട്ട് ആർ ദ വേരിയസ് ടെക്നിക്സ് ഓഫ് കോസ്റ്റിംഗ്? മാർജിനൽ കോസ്റ്റിംഗ്, ഡയറക്റ്റ് കോസ്റ്റിംഗ്, അബ്സോർപ്ഷൻ കോസ്റ്റിംഗ്, യൂണിഫോം കോസ്റ്റിംഗ്, ഹിസ്റ്റോറിക്കൽ കോസ്റ്റിംഗ്, സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ്. ഫസ്റ്റ് വൺ, മാർജിനൽ കോസ്റ്റിംഗ്. മാർജിനൽ കോസ്റ്റിംഗ് ഇസ് എ ടെക്നിക് ഓഫ് കോസ്റ്റിംഗ് ഇൻ വിച്ച് ദ എക്സ്പെൻഡിച്ചർ ടു പ്രൊഡക്ഷൻ ഈസ് ഡിവൈഡഡ് ഇൻ ടു ടു, ദാറ്റ് ഈസ് വേരിയബിൾ എക്സ്പെൻസസ് ആൻഡ് ഫിക്സഡ് എക്സ്പെൻസസ്. ഇവിടെ നമ്മൾ ഈ മാർജിനൽ കോസ്റ്റിംഗിൽ ഒരു പ്രൊഡക്റ്റിൻ്റെ കോസ്റ്റുകളെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഫസ്റ്റ് വി ഹാവ് ടു ഡിവൈഡ് ദ കോസ്റ്റ് ഇൻ ടു ഫിക്സഡ് ആൻഡ് വേരിയബിൾ. രണ്ടായിട്ട് നമ്മൾ കോസ്റ്റുകളെ ഡിവൈഡ് ചെയ്യും. ഫിക്സഡ് കോസ്റ്റ് എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിരിക്കും. വേരിയബിൾ കോസ്റ്റ് പ്രൊഡക്ഷൻ അനുസരിച്ചിട്ട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ വേരിയബിൾ കോസ്റ്റ് എന്ന് പറയുന്നത് ആസ് പെർ ദ പ്രൊഡക്ഷൻ ദ വേരിയബിൾ കോസ്റ്റ് മേ വാരി അക്കോർഡിംഗ് ടു ദി വോളിയം ഓഫ് പ്രൊഡക്ഷൻ. പ്രൊഡക്ഷൻ കൂടെ കുറയോ ചെയ്യും തോറും അത്ര കണ്ട് ഈ വേരിയബിൾ കോസ്റ്റിൽ മാറ്റങ്ങൾ വരും. വേരിയബിൾ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ, ലേബർ, ഡയറക്റ്റ് എക്സ്പെൻസസ് ആൻഡ് വേരിയബിൾ ഓവർ ഹെഡ്സ്. ഇതാണ് പ്രൊഡക്ഷനിലേക്ക് വരുന്ന വേരിയബിൾ ഓവർ ഹെഡ്സ്. അതിനനുസരിച്ചിട്ട് മാത്രം കോസ്റ്റ് ഫിക്സ് ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് മാർജിനൽ കോസ്റ്റിംഗ് എന്ന് പറയാം. മാർജിനൽ കോസ്റ്റിംഗ് മീൻസ് കോസ്റ്റിംഗ് ക്യാൻ ബി അസേർട്ടെയിൻ, കോസ്റ്റ് ക്യാൻ ബി അസേർട്ടെയിൻ ഓൺലി ത്രൂ ബൈ ടേക്കിംഗ് ദ വേരിയബിൾ കോസ്റ്റ്. രണ്ട് തരം കോസ്റ്റുകൾ ഉണ്ട് പ്രൊഡക്ഷനിലെ, ഫിക്സഡ് കോസ്റ്റും വേരിയബിൾ കോസ്റ്റും. അപ്പോൾ വേരിയബിൾ കോസ്റ്റിൻ്റെ ബേസിൽ മാത്രം പ്രൈസ് ഫിക്സ് ചെയ്യുകയാണെങ്കിൽ അതാണ് മാർജിനൽ കോസ്റ്റിംഗ്. മാർജിനൽ കോസ്റ്റിംഗ് മീൻസ് കോസ്റ്റിംഗ് ഈസ് ഡൺ ഓൺ ദ ബേസിസ് ഓഫ് വേരിയബിൾ കോസ്റ്റിംഗ്. വേരിയബിൾ കോസ്റ്റ് ആർ മെറ്റീരിയൽ, ലേബർ, ഡയറക്റ്റ് എക്സ്പെൻസസ് എക്സെട്ര. ദീസ് ആർ ഓൾ ചേഞ്ചിങ് ഇൻ അക്കോർഡൻസ് വിത്ത് ദ വോളിയം ഓഫ് പ്രൊഡക്ഷൻ. പ്രൊഡക്ഷൻ കൂടുമ്പോൾ ഇതൊക്കെ കൂടും, പ്രൊഡക്ഷൻ കുറയുമ്പോൾ ഇതെല്ലാം കുറയും. അപ്പം അങ്ങനെയുള്ള ആ ഒരു കോസ്റ്റിന്റെ ബേസിൽ നമ്മൾ ഒരു ഡിസിഷൻ എടുക്കുകയാണ് അല്ലെങ്കിൽ അതിന്റെ ബേസിൽ ഒരു കോസ്റ്റിംഗ് നടത്തുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ മാർജിനൽ കോസ്റ്റിംഗ് എന്ന് പറയാം. ദ നെക്സ്റ്റ് വൺ, ഡയറക്റ്റ് കോസ്റ്റിംഗ്. ഡയറക്റ്റ് കോസ്റ്റ്, അണ്ടർ ഡയറക്റ്റ് കോസ്റ്റിംഗ് ഇറ്റ് ഈസ് ദ പ്രോസസ് ഓഫ് ചാർജിങ് ഓൾ ഡയറക്റ്റ് കോസ്റ്റ് ടു ദി ഓപ്പറേഷൻ. നമ്മൾ പ്രൊഡക്ഷനിലേക്ക് എടുക്കുന്ന ഡയറക്റ്റ് കോസ്റ്റുകളുടെ ബേസിൽ മാത്രം കോസ്റ്റിംഗ് നടത്തുകയാണെങ്കിൽ അതിനെയാണ് ഡയറക്റ്റ് കോസ്റ്റിംഗ് എന്ന് പറയാം. ഓൾ ഇൻഡയറക്റ്റ് കോസ്റ്റ് ആർ എക്സ്ക്ലൂഡഡ്. ഇവിടെ നമ്മൾ പ്രൊഡക്ഷനിലേക്ക് നേരിട്ട് ചാർജ് ചെയ്യുന്ന എക്സ്പെൻസുകൾ, മെറ്റീരിയൽ, ലേബർ പോലെയുള്ള ഡയറക്റ്റ് എക്സ്പെൻസുകളെ മാത്രം എടുത്തിട്ട് കോസ്റ്റ് ഫിക്സ് ചെയ്യുമ്പോഴാണ് ഡയറക്റ്റ് കോസ്റ്റിംഗ് എന്ന് പറയാം.
ഓക്കെ ഫിക്സഡ് ഇൻഡയറക്റ്റ് കോസ്റ്റുകൾ നമ്മളിവിടെ എടുക്കില്ല ഓൺലി ഫോക്കസ് ഓൺ ദ ഡയറക്റ്റ് കോസ്റ്റ് ഡയറക്റ്റ് കോസ്റ്റ് ആർ ദ ഡയറക്റ്റ് എക്സ്പെൻസസ് ചാർജ് ടു ദി പ്രൊഡക്ഷൻ പ്രൊഡക്ഷനിലേക്ക് ചാർജ് ചെയ്യുന്ന ഡയറക്റ്റ് കോസ്റ്റിൻ്റെ ബേസിൽ മാത്രം കോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതാണ് ഡയറക്റ്റ് കോസ്റ്റിംഗ് ദെൻ അബ്സോർപ്ഷൻ കോസ്റ്റിംഗ് അബ്സോർപ്ഷൻ കോസ്റ്റിംഗ് ഇസ് ദ ട്രഡീഷണൽ കോസ്റ്റിംഗ് ഓർ കൺവെൻഷണൽ കോസ്റ്റിംഗ് അണ്ടർ ദീസ് മെത്തേഡ് ഓഫ് കോസ്റ്റിംഗ് ഓൾ ഫിക്സഡ് and variable cost are taken into account ഇവിടെ നമ്മൾ കോസ്റ്റ് ഫിക്സ് ചെയ്യുമ്പോൾ ഫിക്സഡ് എക്സ്പെൻസസും വേരിയബിൾ ടോട്ടൽ എക്സ്പെൻസ് എടുത്തിട്ട് നമ്മൾ പ്രൈസ് ഫിക്സ് ചെയ്യുമ്പോഴാണ് അബ്സോർപ്ഷൻ കോസ്റ്റിംഗ് അബ്സോർപ്ഷൻ കോസ്റ്റിംഗ് ഇസ് ദ പ്രോസസ് ഓഫ് ചാർജിങ് ഓൾ വേരിയബിൾ ആൻഡ് ഫിക്സഡ് കോസ്റ്റ് ടു ദി ഓപ്പറേഷൻസ് ദ നെക്സ്റ്റ് വൺ യൂണിഫോം കോസ്റ്റിംഗ് യൂണിഫോം കോസ്റ്റിംഗ് മീൻസ് ദ കോസ്റ്റിംഗ് മെത്തേഡ്സ് ആൻഡ് പ്രിൻസിപ്പിൾസ് ആർ ഇൻ യൂണിഫോം എവിടെയാണ് ഡിഫറൻറ്റ് കമ്പനികൾ പല പല കമ്പനികൾ ഒരേ മെത്തേഡ് ഒരേ പ്രിൻസിപ്പിൾസ് ഉപയോഗിച്ചിട്ടാണ് കോസ്റ്റിംഗ് നടത്തുന്നതെങ്കിൽ അതാണ് യൂണിഫോം കോസ്റ്റിംഗ് ഡിഫറൻറ്റ് ഫേംസ് യൂസ് സിംഗിൾ മെത്തേഡ് ഓഫ് കോസ്റ്റിംഗ് ആൻഡ് പ്രിൻസിപ്പിൾസ് മെത്തേഡും പ്രിൻസിപ്പിൾസും ഒക്കെ എല്ലാവരും ഒരേപോലെ അഡോപ്റ്റ് ചെയ്യുകയാണ് അങ്ങനെയാണെങ്കിൽ നമ്മൾ പറയും യൂണിഫോം കോസ്റ്റിംഗ് എല്ലാ ഫേമുകളും ഒരേ മെത്തേഡ്സ് അപ്ലൈ ചെയ്യുമ്പോൾ യൂണിഫോം കോസ്റ്റിംഗ് The next one, historical costing or past costing. It means ascertaining the cost after the production is completed. Production കഴിഞ്ഞതിനു ശേഷം അതായത് ഐറ്റംസ് ഇൻക്രീ ചെയ്തതിനു ശേഷം നമ്മൾ എടുക്കുന്ന മാത്രമാണ് റെക്കോർഡ് ചെയ്യുള്ളൂ അതാണ് ഹിസ്റ്റോറിക്കൽ കോസ്റ്റിംഗ് ഓൾറെഡി ഇൻകേർഡ് ആണ് അതിനുശേഷം മാത്രം നമ്മൾ കൺസിഡർ ചെയ്യുകയാണ് കോസ്റ്റ് എങ്കിൽ അതാണ് ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് ഇപ്പം നമ്മൾ ഫൈനാൻഷ്യൽ അക്കൗണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യും അല്ലെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യും അറ്റ് ദ എൻഡ് ഓഫ് ദ പീരീഡിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുക അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ പറയുക ഹിസ്റ്റോറിക്കൽ കോസ്റ്റിംഗ് ആ അറ്റ് ദ എൻഡ് ഓഫ് ദ പീരീഡിലാണ് ട്രാൻസാക്ഷൻസ് എല്ലാം മുന്നേ കൂട്ടി നടന്നുണ്ട് ഇൻകേർഡ് ഇൻ ദ പാസ്റ്റ് അല്ലേ ആ ട്രാൻസാക്ഷൻസിനെ നമ്മൾ പിന്നീട് എടുക്കുമ്പോഴാണ് നമ്മൾ പറയുക ഹിസ്റ്റോറിക്കൽ കോസ്റ്റിംഗ് ഓർ പാസ്റ്റ് കോസ്റ്റിംഗ് ആണത് ദ നെക്സ്റ്റ് വൺ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗിൽ നമ്മളൊരു സ്റ്റാൻഡേർഡ് മുന്നേ കൂട്ടി ഫിക്സ് ചെയ്യും പ്രീ ഡിറ്റർമിൻ സ്റ്റാൻഡേർഡ് ഇസ് ടു ബി ഫിക്സഡ് ഇൻ അഡ്വാൻസ് നമ്മൾ മുന്നേ കൂട്ടി ഇത്രയായിരിക്കും കോസ്റ്റ് എന്ന് നമ്മൾ ഒരു സ്റ്റാൻഡേർഡ് നമ്മൾ ഫിക്സ് ചെയ്യുക അതാണ് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് വിത്ത് റെഫറൻസ് ടു ദി എക്സാമ്പിൾ ഗിവൺ ഇൻ ദ ഫസ്റ്റ് കോസ്റ്റിംഗ് ദ കോസ്റ്റ് ഓഫ് പ്രൊഡക്റ്റ് എ ക്യാൻ ബി കാൽക്കുലേറ്റഡ് ഇൻ അഡ്വാൻസ് അപ്പം നമുക്ക് മുന്നേ കൂട്ടി അറിയാം മെറ്റീരിയലിന് ഇത്ര വരും ലേബറിന് ഇത്ര വരും ഓവർ ഹെഡിന് ഇത്ര വരും അങ്ങനെ നമ്മൾ പ്രീ ഡിറ്റർമിൻഡ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഇത്ര നമ്മൾ ഫിക്സ് ചെയ്ത് വെക്കുകയാണ് കോസ്റ്റിൻ്റെ എന്നിട്ട് നമ്മൾ കമ്പയർ ചെയ്യുകയാണ് ആക്ച്വൽ പ്രൊഡക്ഷൻ നടന്നു കഴിയുമ്പോൾ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുന്ന രീതിയാണ് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് താങ്ക് യു ഓൾ